Krishna Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Krishna Krishna Hare Hare Rama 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 Hare Hare Krishna Hare Hare Krishna Krishna Hare Hare Rama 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 Hare Krishna Mataji. Hare Krishna Mataji. മതജി ഒന്ന് ശ്രദ്ധിച്ചോളെ. മതജി ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ലൈവ് ഉണ്ടോന്നുള്ളത് കേട്ടോ. തന്നെ കട്ടായാണെന്ന് അറിയാനായിട്ട് നമുക്ക് അറിയില്ലല്ലോ. ഹരേ കൃഷ്ണ. കുറച്ച് കഴിയുമ്പോൾ നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലൈവ് കാണുന്നുണ്ടല്ലോ മാതാജി? ഇപ്പൊ ഉണ്ട്. കുറച്ച് കഴിയുമ്പോ നോക്ക്. ഇപ്പൊ അധികം സമയമായിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 14ാമത്തെ അധ്യായം ജസ്റ്റ് ഇന്നലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. നമുക്ക് അറിയാം അല്ലെ, ത്രിഗുണങ്ങളാണ് നമ്മളെ സ്വാധീനിക്കുന്നതും ആ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്വഭാവം വരുന്നതും അതിന്റെ അനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരും. അപ്പൊ ഈ ത്രിഗുണങ്ങൾ, ആ പ്രവർത്തികൾ അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അടുത്തൊരു ജന്മം നമ്മളെ എങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കപ്പെടുന്നത്. നമ്മള് അടുത്ത ജന്മത്തിൽ നമ്മൾ എങ്ങനെയാണ്, ഏത് ശരീരമാണ് നമുക്ക് സ്വീകരിക്കേണ്ടത് എന്നുള്ളത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? നമ്മുടെ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണ്. ഈ പ്രവർത്തികൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നത്? ഈ ത്രിഗുണങ്ങൾ. ഏത് ഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നത്? അതൊക്കെ ഇങ്ങനെ തമ്മിൽ ഭയങ്കര പരസ്പര ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഗുണങ്ങൾ ഏതൊക്കെയാണ് നമുക്കറിയാം. ഏതൊക്കെയാണ് ആ ഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ അർജുനനോട് പറഞ്ഞത് 13ാമത്തെ അധ്യായത്തില് എന്താ വേണ്ടതാണ്? ഭൗതിക പ്രകൃതിയുടെ ഈ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ അറിയണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ആദ്യം തന്നെ നമുക്കപ്പൊ എന്തറിയണം? ഈ ത്രിഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. അതിനുശേഷം നമുക്കറിയണം എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് മറികടക്കാൻ സാധിക്കുക. ഇതൊരു ബന്ധനമാണ് നമ്മുടെ. ആ ബന്ധനത്തിൽ നിന്ന് എങ്ങനെ മറികടക്കാനായിട്ട് സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ 14ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ അതിൽ നമ്മൾ 4 ശ്ലോകങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ, ശ്രീല പ്രഭുപാദിക്ക് ജയ. അപ്പൊ ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും പറഞ്ഞ 4 ഭാഗങ്ങൾ. അപ്പൊ ഭഗവാൻ എന്താണ് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ, ഈ ത്രിഗുണങ്ങളെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കുന്ന പറഞ്ഞത്? നമുക്ക് ആ പരിപൂർണത നേടാനായിട്ട് സാധിക്കും. അത് അറിഞ്ഞത് കൊണ്ടാണ് ഋഷിമാർക്കെല്ലാം എന്ത് സാധിച്ചത്? പരിപൂർണത നേടാൻ സാധിച്ചതെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ആ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? പരിപൂർണത നേടാനായിട്ട് സാധിക്കും എന്നുള്ളതും ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു. എല്ലാ ജീവാത്മാക്കൾക്കും എന്താണ് പറഞ്ഞ, ജന്മം എടുക്കാൻ അവസരം നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. എല്ലാവരുടെയും പിതാവാണ് ഭഗവാൻ എന്ന് ഭഗവാൻ പറഞ്ഞു. സർവയോനീഷു കൗന്ദേയ മൂർധയാ സംഭവന്തിയ എന്ന് പറഞ്ഞല്ലേ. എല്ലാ നാനാരൂപണയിലുള്ള എല്ലാ ജീവിവർഗങ്ങൾക്കും ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുക്കാൻ അവസരം നൽകുന്നത് ഭഗവാനാണ്. അപ്പൊ എല്ലാവരുടെയും ബീജപ്രദാതാവായിട്ടുള്ള പിതാവ് ആര് തന്നെയാണ്? ഭഗവാനാണെന്നും ഭഗവാൻ പറഞ്ഞു. അതുവരെ നമ്മൾ എടുത്തു. ഇനി അടുത്ത ഭാഗത്തിലേക്ക് പോകാം. ഓരോ ഗുണത്തെ കുറിച്ച് നമ്മൾ പറയുന്നതാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവ
നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. സത്വം, രജസ്, തമസ്, ആ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടുകൂടി അത് എന്ത് സംഭവിക്കാണ്? ഈ ഗുണങ്ങളിൽ ബദ്ധനാകപ്പെടാണ്. 3 ഗുണങ്ങൾ അടങ്ങിയ ഈ ഭൗതിക പ്രകൃതി, ആ ജീവാത്മാവ് പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുമ്പോൾ ഈ 3 ഗുണങ്ങളിലെ ഏതെങ്കിലും ഒന്നിൽ ബന്ധനാകും. തത്ര സത്വം നിർമ്മലത്വ പ്രകാശാഗമനാമയം സുഖസംഖ്യേന ബദ്ധാതി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോൾ സത്വഗുണത്തെ കുറിച്ച് പറയാണ്. സത്വഗുണം എങ്ങനെയാണ്? പ്രകാശമാനമാണ് സത്വഗുണം. എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്നതുമാണ് എന്ത്? സത്വഗുണം. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെന്താണ്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടുമാണ് ബന്ധിക്കപ്പെടുന്നത്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കപ്പെടുന്നതാണ് എന്ത്? സത്വഗുണം. ഒരു ജീവസത്ത സത്വഗുണാവസ്ഥയിലായിരിക്കുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അങ്ങനെ അവരെക്കാൾ ഉത്കൃഷ്ടനായിരിക്കും എന്നുള്ള അഹങ്കാരം അയാളെ ബാധിച്ചേക്കാം. അങ്ങനെ അയാൾ ബദ്ധനാകുന്നു. ഇതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് ശാസ്ത്രകാരന്മാരും തത്വചിന്തകന്മാരും. ഇപ്പൊ ഒരു ജീവാത്മാവ് സത്വഗുണത്തിലായിരിക്കുമ്പോൾ എന്താണ് അവർക്ക് തോന്നുക? കാരണം അറിവാണ്, ജ്ഞാനമാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ സ്വന്തമായിട്ട് തോന്നും മറ്റുള്ള ജീവാത്മാക്കളെക്കാൾ ഞാൻ ഉത്കൃഷ്ടനാണ്, ശ്രേഷ്ഠനാണെന്നുള്ള ഒരു അഹങ്കാരം ആരിൽ വരും? ഈ സാത്വിക ഗുണത്തിലുള്ളവരെങ്കിൽ വരും. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവരെന്താണ്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കപ്പെടാണ് അവരവിടെ ചെയ്യുന്നത്. അപ്പൊ അതിന് ഒരു ഉത്തമ ഉദാഹരണമായിട്ട് പറയുന്നത് ആരാണ്? ശാസ്ത്രകാരന്മാര്, തത്വചിന്തകന്മാരൊക്കെയാണ് ഉദാഹരണമായിട്ട് പറയുന്നത്. രജോ രാഗാത്മകം വിത്തി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിഭത്താതി കൗന്ദേയ കർമ്മസംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ ഇവിടെ അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്. അത് ജീവാത്മാവിന് എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള ഫലോദിഷ്ട കർമ്മങ്ങളോട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങളിലാണ് ആരെ കുടുക്കിയിടുന്നത്? ജീവാത്മാവിന് രജോ ഗുണത്തിൽ ഉള്ള ജീവാത്മാവിനെ കുടുക്കിയിടുന്നത്. ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ, അത് കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതായിരിക്കും. അപ്പൊ ആര്? ഈ രജോ ഗുണത്തിലുള്ള ജീവാത്മാവ്. സ്ത്രീ പുരുഷന്മാർക്കിടയിലുള്ള ആസക്തിയാണ് രജോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവം. പിന്നെ രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്താണ്? ആസക്തി. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ആസക്തി രജോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവമാണ്. സ്ത്രീക്ക് പുരുഷനിലും പുരുഷന് സ്ത്രീയിലും ആകർഷണമുണ്ട്. ഇതിനെ രജോ ഗുണം എന്ന് പറയും. അപ്പൊ രജോ ഗുണത്തിന്റെ വേറൊരു പ്രത്യേകതയാണ് പരസ്പരം ആകർഷണം ഉണ്ടാകുക എന്നുള്ളത്. തമസജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബദ്ധാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പോ അജ്ഞാനജന്യമാണ് എന്ത്? തമോ ഗുണം. ആ തമോ ഗുണം എങ്ങനെയാണ്? സർവശരീരികളെയും മോഹിപ്പിക്കുന്നതാണ് തമോ ഗുണം. ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ട് പറയുന്നത് എന്താണ്? പ്രമാദം, അലസത, നിദ്ര. ഇത് ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടാണ് ചെയ്യുന്നത്. ജീവാത്മാവിനെ ഇവിടെ കുടുക്കിയിടാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് പറയുന്നത്? തമോ ഗുണം ശരീരികളെ മോഹിപ്പിക്കുന്നത്. അജ്ഞാനമാണ്, അജ്ഞാനം നിറഞ്ഞതാണ് തമോ ഗുണം. ശരീരികളെ മോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ട് പറയുന്നത് പ്രമാദം, അലസത, നിദ്ര. ഈ 3 കാര്യങ്ങളാണ് പറഞ്ഞത്. പ്രമാദം, അലസത, നിദ്രയാണ് ഈ ഇതിലുള്ളത്. തമോ ഗുണത്തിലുള്ളവർക്ക് അവരെ അതില് കുടുക്കിയിടുന്നത്, ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നതാണ് ഈ തമോ ഗുണത്തിന്റെ ഫലങ്ങളായിട്ടുള്ള പ്രമാദം, അലസത, നിദ്ര കൊണ്ട്. ഒരു ഉദാഹരണം പറയുന്നത് എന്താണ്? തന്റെ മുത്തച്ഛൻ മരിച്ചു, അതുകൊണ്ട് താനും മരിക്കുമെന്ന് എവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യൻ നശ്വരനാണ്, അവന് പിറക്കുന്ന മക്കളും മരിച്ചു പോകും, മരണം സുനിശ്ചിതമാണ്. എന്നിട്ടും ആളുകൾ ഉന്മത്തന്മാരായതുപോലെ പണം വാരിക്കൂട്ടുന്നു, രാവും പകലും കഠിന പ്രയത്നം ചെയ്യുന്നു, ശാശ്വതനായ ആത്മാവിനെ പറ്റി ചിന്തിക്കുന്നതേ ഇല്ല. ഉന്മാദം തന്നെയാണിത്. ഇങ്ങനെ ഉന്മാദം ബാധിച്ചവർ ആധ്യാത്മിക ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കില്ല. അപ്പൊ എന്താ ഉദാഹരണം പറയുന്നത്? ഒരു മുത്തച്ഛൻ മരിച്ചു. അപ്പൊ മുത്തച്ഛൻ മരിച്ചാൽ നമുക്കറിയുന്നത് നമ്മളും മരിക്കും എന്നുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. കാരണം നമ്മള്
ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ സുനിശ്ചിതമാണ് മരണം ഉണ്ടെന്നുള്ളത്. പക്ഷെ എന്നിട്ടും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഉന്മത്തന്മാരായവരെ പോലെ പരണം വാരിക്കൂട്ടുന്നു, രാവും പകലും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശാശ്വതമായിട്ടുള്ള ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഉന്മാദാവസ്ഥ എന്ന് പറയുന്നത്. ആ ഉന്മാദം ബാധിച്ചവർക്ക് ആധ്യാത്മിക ജ്ഞാന മാർഗത്തിൽ പുരോഗതി കിട്ടാനായിട്ട് പ്രയാസമാണ്. അവർക്ക് ഒട്ടും അതിന് താല്പര്യം ഉണ്ടാവില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സത്യം സുഖേ സംജയന്തി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂത മഹാപ്രമാദേ സംജയുത്യത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ സത്വഗുണം നമ്മൾ എങ്ങനെ ബന്ധിക്കും? സുഖം കൊണ്ട് ബന്ധിക്കും. രജോ ഗുണമാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട്, ഫലം ആഗ്രഹിച്ചു കൊണ്ടുള്ള കർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കും. തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കും. ജ്ഞാനത്തെ ആവരണം ചെയ്തു വെച്ചിരിക്കുകയാണ്, അജ്ഞാനമാണ് അവിടെ. അപ്പൊ നമ്മളെ ഉന്മാദം കൊണ്ടാണ് ബന്ധിക്കുന്നത്, തമോ ഗുണം നമ്മളെ ബന്ധിക്കുന്നത്. ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നതാണ് 10 മുതൽ 13 വരെ പറയുന്നത്. ഇനി നമ്മൾ നോക്കാം. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പോ ചിലപ്പോൾ എന്താണ്, സത്വഗുണം രജസ് തമസ് ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജോ ഗുണം തമസ് സത്വഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറാം. ചിലപ്പോൾ തമസ് സത്വ രജോ ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറാം. ഈ വിധത്തില് ഈ 3 ഗുണങ്ങളും തമ്മിലുള്ള ആധിപത്യ മത്സരം എന്താണ്, അത് എപ്പോഴും നിലനിൽക്കുന്നതാണ്. അപ്പൊ ഒരാളിൽ തന്നെ ഈ 3 ഗുണങ്ങൾ ഉണ്ടാവും. അപ്പൊ എന്താണ് അത് മത്സരം, അവ തമ്മിലുള്ള മത്സരം എപ്പോഴും നിലനിൽക്കുന്നതാണ്. ഭൗതിക പ്രകൃതിക്ക് ഈ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച വസുദേവാവസ്ഥയെ വിശുദ്ധ സത്വത്തിലെത്താൻ ചെയ്യും. അപ്പൊ 3 ഗുണങ്ങള് ഭൗതിക പ്രകൃതിക്ക് ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് അല്ലെങ്കിൽ നിശ്ചയദാർഢ്യമുള്ളവർക്ക് എന്ത് സാധിക്കും? ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച ഒരവസ്ഥ. അതാണ് ഏത്? ഒന്നുകിൽ സത്വഗുണത്തിലേക്ക് അനുഗ്രഹീതരാകാം, അതല്ലെങ്കിൽ ഈ 3 ഗുണത്തിനേക്കാളും അതിക്രമിച്ച ഒരവസ്ഥ, വസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ലൈവ് ഓക്കെ ആണോ? ഇപ്പൊ കാണുന്നുണ്ടോ? ഓക്കെയാണ് മാതാജി. ഓക്കെ ആണ്. കാണുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുമ്പോ എങ്ങനെയാണ്? ആ ശരീരത്തിന്റെ എല്ലാ രീതിയിലും ആ ശരീരത്തിൽ എന്ത് കാണാൻ സാധിക്കും? ആ ജ്ഞാനത്തിന്റെ പ്രകാശം കാണാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് സത്വഗുണത്തിന്റെ പ്രഭാവം നമുക്ക് അനുഭവപ്പെടുന്നത്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്ത്യേതാനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിക്കുന്നതെങ്കിലോ നമുക്ക് അതിയായ ആസക്തി ഉണ്ടാവും. ഫലോദിഷ്ടമായ പ്രവർത്തനം, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുക. അങ്ങനെയാണ്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യും. കഠിനമായ പ്രയത്നം, എത്ര നമുക്ക് പ്രയത്നിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ, മോഹാവേശം, ഇതൊക്കെയാണ് എന്തിന്റെ ലക്ഷണം? രജോ ഗുണത്തിന്റെ ലക്ഷണം. അപ്പൊ രജോ ഗുണം വർദ്ധിക്കുമ്പോൾ നമുക്ക് അതിനു വേണ്ടി നമ്മുടെ ആഗ്രഹങ്ങളാണ്, കഠിനമായ ആഗ്രഹങ്ങളും അടക്കാനാവാത്ത ആഗ്രഹങ്ങളും കഠിനമായ പ്രയത്നങ്ങളാണ്. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് എത്ര നമുക്ക് ബുദ്ധിമുട്ടാനോ കഷ്ടപ്പെടാനോ യാതൊരു പ്രയാസവും നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളും നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നവരായിരിക്കും ആര്? ഈ രജോ ഗുണത്തിലുള്ളവർ. അത് രജോ ഗുണത്തിന്റെ ഒരു ലക്ഷണമാണ്. രജോ ഗുണ സ്വഭാവി തനിക്ക് കിട്ടിയ സ്ഥാനത്താൽ ഒരിക്കലും സംതൃപ്തനാവില്ല. അത് ഉയർത്താനായി ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തിക്ക് തനിക്കൊരു സ്ഥാനം ഉണ്ടെങ്കിൽ ആ സ്ഥാനത്തിനോട് ഒരിക്കലും സംതൃപ്തനല്ല. വീണ്ടും വീണ്ടും അതിനേക്കാളും ഉയർന്ന പദവി ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ആര്? രജോ ഗുണത്തിലുള്ള വ്യക്തി. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസ്യേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. കുരുനന്ദ
തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിലോ അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം അതാണ് നമ്മളിൽ കാണപ്പെടുന്നത്. തമോ ഗുണമാണെങ്കിൽ നമുക്ക് ഉണ്ടാവില്ല, തേജസ് ഉണ്ടാവില്ല. തേജസ് ഇല്ലെങ്കിൽ അവിടെ എന്തില്ല, ജ്ഞാനമില്ല. പിന്നെ അതുപോലെ തന്നെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുക, അങ്ങനത്തെ ഒക്കെ സ്വഭാവങ്ങളായിരിക്കും ആരിൽ കാണുന്നത്, തമോ ഗുണത്തിലുള്ളവരിൽ. പിന്നെ അകർമ്മണ്യത, നമുക്ക് എന്ത് ചെയ്യാൻ തോന്നില്ല, പ്രവർത്തികളൊന്നും ചെയ്യാൻ, നമുക്ക് എത്ര ആരോഗ്യം ഉണ്ടാവുന്നുണ്ടെങ്കിലും നമുക്ക് എന്തില്ല, നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല, മടിയായിരിക്കും നമുക്ക്. പ്രമാദം, അലസത, വ്യാമോഹം ഇതൊക്കെ ആരിൽ പ്രകടമാകും, ഈ തമോ ഗുണത്തിലുള്ളവരിൽ കാണാനായിട്ട് സാധിക്കും. ഇനി ഒരു തമോ ഗുണത്തിന്റെ 14 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങള് ഗുണങ്ങൾക്കുള്ളിലെ പ്രവർത്തനങ്ങളും മരണവും അതാണ് ഇനി പറയുന്നത്. യഥാ സത്യേ പ്രവൃത്തേതു പ്രളയം യാതി ദേഹഭൃത് തദോത്തമവിദാം ലോകാൻ അമലാൻ പ്രതിപത്യതേ. സ്വാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ സ്വാത്വികരാണ് മരണപ്പെടുന്നെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും, ഋഷിവര്യന്മാരുടെ ലോകങ്ങളില് ഉന്നതമായിട്ടുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്താനായിട്ട് ആർക്ക് സാധിക്കും, സാത്വികർക്ക് സാധിക്കും. ഇവിടെ ഋഷിവര്യന്മാരുടെ അല്ലെങ്കിൽ നിർമ്മലങ്ങളായിട്ടുള്ളവരുടെ ലോകത്തേക്കാണ് പോകാൻ സാധിക്കുന്നത്. അതാണ് ഇവിടെ അമലാൻ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നത്. ലോകാൻ അമലാൻ പ്രതിപത്യത എന്ന് പറഞ്ഞ, അമലാൻ എന്ന് പറഞ്ഞാല് രജോ തമോ ഗുണങ്ങള് ഇല്ലാത്ത പദം ഇവിടെ പ്രസക്തമാണ്. എന്താ പറയുന്നത്, രജസ് തമോ ഗുണങ്ങൾ തീണ്ടാത്തത് എന്നാണ് അതിനർത്ഥം. രജോ ഗുണവും ഇല്ല, തമോ ഗുണവും ഇല്ല. അതാണ് അമലാൻ എന്ന പദത്തിന് അർത്ഥം പറയുന്നത്. ഭൗതിക ലോകത്തിൽ മാലിന്യങ്ങളുണ്ട്, ഇവിടെ ഏറ്റവും പരിശുദ്ധമായ സത്വഗുണമാണ്. അപ്പൊ ഭൗതിക ലോകം എങ്ങനെയാണ്, മാലിന്യം നിറഞ്ഞതാണ് ഭൗതിക ലോകം. അപ്പൊ അതില് പരിശുദ്ധമായത് ഏത് മാത്രമാണ്, സത്വഗുണം മാത്രമാണ് പരിശുദ്ധമായത്. രജസി പ്രളയം ഗത്വ കർമ്മ സംഖ്യഷു ജായതേ തഥാ പ്രലീന തമസി മൂഢയോനിഷു ജായതേ. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. ഇനി അഥവാ നമ്മൾ മരിക്കുന്നത് രജോ ഗുണത്തോടെയാണെങ്കിൽ നമ്മൾ എന്താണ്, ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിലായിരിക്കും നമ്മൾ ജന്മം എടുക്കുന്നത്. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ മൃഗങ്ങളായിട്ടായിരിക്കും നമ്മൾ പിറക്കുന്നത്. രജോ ഗുണത്തോടു കൂടി മരിച്ചു കഴിഞ്ഞാൽ നമ്മള് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരെന്ന് പറഞ്ഞത് എവിടെയാണ്, ഭൂമിയിൽ വന്നിട്ട് ജന്മമെടുക്കും. നേരെ മറിച്ച് തമോ ഗുണത്തിലുള്ളവരാണ്, തമോ ഗുണത്തോടെയാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമ്മൾ ആരായിട്ടായിരിക്കും ജന്മമെടുക്കുന്നത്, മൃഗങ്ങളായിട്ടായിരിക്കും നമ്മൾ ജന്മമെടുക്കുന്നത്. ഒരിക്കൽ മനുഷ്യനായി ജനിച്ച ജീവാത്മാവ് പിന്നീട് ഒരിക്കലും താഴ്ന്ന പടിയിലേക്ക് ഇറങ്ങുകയില്ലെന്ന് ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. തമോ ഗുണം വർദ്ധിക്കുമ്പോൾ മനുഷ്യൻ മരിച്ച ശേഷം മൃഗരൂപത്തിലുള്ള ജീവിതത്തിലേക്ക് തരം താഴ്ത്തപ്പെടുന്നു എന്ന് ഈ ശ്ലോകം ചൂണ്ടിക്കാണിക്കുന്നു. ഇങ്ങനെ അധപതിച്ച നിലയിൽ നിന്ന് പരിണാമ പ്രക്രിയയിലൂടെ അയാൾക്ക് വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരണം. അപ്പൊ നമ്മളൊരു ധാരണ എന്താണ്, ആ ഒരു മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും താഴ്ന്നു പോകേണ്ടി വരില്ല എന്നൊരു ധാരണ. ലാസ്റ്റ് ജന്മമാണ് മനുഷ്യജന്മം, അതോടുകൂടി കഴിഞ്ഞു എന്നൊക്കെയാണ് ആര് വിചാരിക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. തമോ ഗുണം വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരണശേഷം ഒരു മനുഷ്യനാണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എവിടേക്കാ പോകേണ്ടി വരുന്നത്, മൃഗം യോനിയിൽ വന്നിട്ടായിരിക്കും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ അധപതിച്ച ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പ്രയത്നിച്ചാൽ നമുക്ക് എന്ത് സാധിക്കുകയാണ്, നമുക്ക് പിന്നെ മൃഗജന്മം എടുത്തു കഴിഞ്ഞാൽ ചെയ്ത പ്രവൃത്തിയുടെ ഫലം മുഴുവൻ അനുഭവിച്ചു. പിന്നെ വീണ്ടും അടുത്തൊരു ജന്മം എന്ത് കിട്ടും, മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. പരിണാമ പ്രക്രിയയിലൂടെ പിന്നെ നടന്ന് അതിലേക്ക് എത്തും. കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്നവരുടെ പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണ്, വിശുദ്ധമായതാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയാം. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാണ്. തമോ ഗുണത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലം എങ്ങനെയാണ്, അത് മൗഢ്യം നിറഞ്ഞതാണ്, അജ്ഞാനം നിറഞ്ഞതാണ്. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എപ്പോഴും വിശുദ്ധമായിട്ടുള്ളതും സാത്വിക ഗുണത്തിലുള്ളതുമായിരിക്കും. രജോ ഗുണത്തിന്റെ ആണെങ്കിലോ ദുഃഖമാണ്, തമോ ഗുണത്തിന്റെ ആണെങ്കിലോ അത് മൗഢ്യമാണ്, അജ്ഞാനമാണ് എന്ന് പറയാം. അതായത് പ്രജകൾ ഏവരും ജന്മങ്ങളിൽ
മൃഗങ്ങളാക്കാൻ ആഗ്രഹിക്കുന്ന സാമൂഹ്യ സംസ്കാരം തീർച്ചയായും മനുഷ്യരുടേതല്ല. ഇന്നത്തെ മാനവ സംസ്കാരം രജസ് തമോ ഗുണങ്ങളാൽ അങ്ങേയറ്റം വഴിപിഴക്കപ്പെട്ടതാണ്. ആപത്കരമാണ് ഈ കാലം. മനുഷ്യവർഗത്തെ ഒരു മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി സുലളിതമായ കൃഷ്ണാവബോധ പ്രക്രിയയിലേക്ക് നയിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളും ശ്രദ്ധിക്കണം. അപ്പൊ എല്ലാ ജനങ്ങളെയും മൃഗങ്ങളാക്കിയിട്ട് മാറ്റാൻ സഹായിക്കുന്ന ഒരു സംസ്കാരമാണ് എന്ത്? ഇപ്പൊ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു സംസ്കാരം മനുഷ്യരുടേതല്ല. ശരിക്കും ഇന്നത്തെ സംസ്കാരം ഇങ്ങനെയാണ് പോകുന്നത്. രജസ് തമോ ഗുണങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അത് വഴിപിഴക്കപ്പെട്ട ഒരു സംസ്കാരമാണ്. ആപത്കരമായ ഒരു കാലഘട്ടമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു മാർഗം എന്താണ്? കൃഷ്ണാവബോധ പ്രക്രിയ. അതിലേക്ക് എല്ലാ രാഷ്ട്രങ്ങളും ശ്രദ്ധ തിരിക്കണം എന്നാണ് പറയുന്നത്. സത്വ സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവച പ്രമാദ മോഹ തമസോ ഭവതോ ജ്ഞാനമേവച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ സത്വഗുണത്തിൽ നിന്നാണ് എന്ത് വരുന്നത്? ജ്ഞാനം. സത്വഗുണത്തിലെ ലക്ഷണം ജ്ഞാനമാണ്. രജസിൽ നിന്നാണെങ്കിലോ ലോഭം, സാമ്പത്തിക ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്. തമസിൽ നിന്നാണ് പ്രമാദം, മോഹ മൗഢ്യം, അലസ്യം. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? തമോ ഗുണത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിച്ചില്ലെന്ന് വന്നാൽ പോലും സമൂഹത്തിൽ ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം വളർത്തി സത്വഗുണത്തിലായാൽ ലോകത്തിൽ ഒട്ടാകെ ഐശ്വര്യവും സമാധാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറിച്ച് രജോ തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നതെങ്കിൽ ഇവിടെ ഐശ്വര്യമോ സമാധാനമോ ഉണ്ടാവുക സാധ്യമല്ല. അപ്പൊ കൂടുതൽ എല്ലാവരും നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിലും ജനങ്ങളിൽ ഭൂരിപക്ഷത്തിന് സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിച്ചില്ലെന്ന് വന്നാൽ പോലും ഇപ്പൊ ചെറിയൊരു ശതമാനം സമൂഹത്തെ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്താണ്? വളർത്തി സത്വഗുണത്തിലാക്കാൻ കഴിഞ്ഞാൽ ലോകത്തില് ഒട്ടാകെ ഐശ്വര്യം സമാധാനം ഉണ്ടാകാനായിട്ട് സാധിക്കും. പിന്നെ രജോ തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നതെങ്കിൽ അവിടെ ഐശ്വര്യ സമാധാനം ഒന്നും ഉണ്ടാകാനായിട്ട് പോകുന്നുമില്ല. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സാത്വിക ഗുണ സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ അടിപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക സ്വഭാവികള് ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് ഉയരുന്നത്. രജോ ഗുണത്തിലുള്ളവരോ ഭൂലോകങ്ങളിൽ പോയിട്ട് ജീവിക്കുന്നു. നീചമായ തമോ അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. തമോ ഗുണത്തിന് അടിമപ്പെട്ടവര് നരകങ്ങളിൽ പോയിട്ട് നിപതിക്കും. സാത്വിക സ്വഭാവത്തിലുള്ളവർ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരും. രജോ ഗുണത്തിലുള്ളവര് ഭൂമിയിൽ വന്ന് ജീവിക്കുകയും ചെയ്യും. ഇനി അടുത്തത് 19 മുതൽ 27 വരെ ഗുണങ്ങൾക്ക് അതീതനാവാനുള്ള ഭഗവാൻ പറയുന്നതാണ് എന്താണ് ചെയ്യേണ്ടതെന്ന്. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ ഏതൊരു കർമ്മത്തിനും എന്തില്ല? പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ല. എല്ലാത്തിനും കാരണം ആരാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എന്ന് ശരിയായി മനസ്സിലാക്കാം. പിന്നെ ഗുണാതീതനായിട്ടുള്ള ഭഗവാനെ അറിയാം. ഈ ഗുണങ്ങളുടെ കർത്താവ് ആരാണ്? ഭഗവാനാണ്. ആ ഗുണങ്ങൾക്ക് അതീതനുമാണ് ആര്? ഭഗവാൻ. ആ ഭഗവാനെ അറിയാം. ഗുണാതീതനായിട്ടുള്ള ഭഗവാനെ അറിയാം. അങ്ങനെ ചെയ്യുന്നവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ആ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ എല്ലാ കാര്യങ്ങൾക്കും പ്രവർത്തികൾക്കും കാരണം ഈ ത്രിഗുണങ്ങളാണെന്നും പിന്നെ ആ ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഞാനെന്നും മനസ്സിലാക്കുന്നവർക്ക് ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാൻ സാധിക്കും. കൃഷ്ണനാണ് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ. അങ്ങനെയുള്ള അദ്ദേഹം അർജുനന് ഈ ജ്ഞാനം നൽകി. അതുപോലെ ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവരിൽ നിന്ന് വേണം ത്രിഗുണാധിഷ്ഠിതമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ഈ ശാസ്ത്രം പഠിക്കാൻ, അല്ലെങ്കിൽ ജീവിതം വഴിപിഴച്ചു പോകും. അപ്പൊ യഥാർത്ഥ ആചാര്യൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അങ്ങനെ ഉള്ള അദ്ദേഹമാണ് അർജുനന് ജ്ഞാനം നൽകിയത്. അതേപോലെ തന്നെ ശരിക്കും കൃഷ്ണാവബോധത്തിൽ ഉദിച്ച കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയിൽ നിന്ന് വേണം നമുക്ക് എന്ത് മനസ്സിലാക്കാനായിട്ട്? ഈ തരത്തിലുള്ള ഗുണങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടുള്ള ത്രിഗുണാധിഷ്ഠിതമായിട്ടുള്ള ഈ കർമ്മങ്ങളെ കുറിച്ചുള്ള ശാസ്ത്രം പഠിക്കാനായിട്ട്. അതായത് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് എന്ത് വേണം? ഒരു
കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തിയിൽ നിന്ന് വേണം അത് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്താണ്, വഴിപിഴച്ചു പോകും. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശത്തിലൂടെ ഒരാൾക്ക് തന്റെ ആധ്യാത്മിക നിലയെക്കുറിച്ചും ഭൗതിക ശരീരത്തെക്കുറിച്ചും ഇന്ദ്രിയങ്ങളെക്കുറിച്ചും അറിവ് നേടാം. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കാം, നമ്മുടെ ആധ്യാത്മിക നിലയെക്കുറിച്ച്, നമ്മുടെ ഭൗതിക ശരീരത്തെക്കുറിച്ച്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ കുറിച്ചെല്ലാം അറിവ് നേടാനായിട്ട് സാധിക്കും. താൻ എങ്ങനെ ബന്ധനത്തിൽ പെട്ടുവെന്നും പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ എത്രത്തോളം ആകൃഷ്ടനായിട്ടുണ്ടെന്നും ഗ്രഹിക്കുക. അപ്പൊ എങ്ങനെയാണ് താൻ ബന്ധനത്തിൽ പെട്ടത്, ആ ത്രിഗുണങ്ങൾ എത്രത്തോളം തന്നെ സ്വാധീനിച്ചിട്ടുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കണം, എങ്ങനെയാണ് താൻ ആ ബന്ധനത്തിൽ പെട്ടുന്നുവെന്നും എത്രത്തോളം തന്നെ അത് ബാധിച്ചിട്ടുണ്ടെന്നും ഉള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ആര് വേണം, അതിനൊരു ഗുരു വേണം. ആ ഗുരുവിന്റെ ഉപദേശത്തിലൂടെ നമുക്ക് നമ്മുടെ ആധ്യാത്മിക നിലയെ കുറിച്ചെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഗുണേനേതാനത്രിത്യത്രീൻ ദേഹി ദേഹാസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേർ വിമുക്തോ മൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ ശരീര സംബന്ധികളാണ് പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങൾ. അതിനെ നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ജന്മ മൃത്യു ജരാവ്യാധികള്, ജനനം, മരണം, വാർദ്ധക്യം, പിന്നെ ഈ പറഞ്ഞ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും, അമൃതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഒരു ജന്മത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ത്രിഗുണങ്ങളുടെ സ്വാധീനതാ വലയം ഭേദിച്ചു കഴിഞ്ഞാലാണ് മനുഷ്യൻ ഭക്തിനിഷ്ഠമായ സേവനത്തിൽ തൽപരനാകുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം, ആദ്യം ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനതയുടെ വലയം നമ്മൾ ഇല്ലാതാക്കണം. അത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഭക്തിനിഷ്ഠമായിട്ടുള്ള സേവനത്തിൽ നമുക്ക് താല്പര്യം വരുന്നത്. കൈർലിംഗ് ഗ്രൈസ്ത്രീൻ ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈസ്താൻ ചൈംതാസ്ത്രീൻ ഗുണാനാതിവർത്തതേ. ഗുണാനാതിവർത്തതേ. ഓക്കെ, അർജുനൻ ചോദിച്ചു, അപ്പോ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. ഇതൊക്കെ കേട്ടപ്പോ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെയിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചത്? അപ്പൊ ഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണം എന്താണ്, ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയാണ് ആ വ്യക്തി ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിച്ചത് എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവാച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണോ വർത്തന്ത ഇത്യേവം യോവതിഷ്ഠന്തി മാനേംഗതേ സമദുഃഖ സുഖം സ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീരസ്തുല്യ നിന്ദാത്മ സംസ്തുതിഃ മാനാപമാനയോസ്തുല്യം തുല്യാമിത്രാരിപക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീതാ സ ഉച്യത്തെ. ഭഗവാൻ എന്താ പറഞ്ഞത്? ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതകളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നത് ആരാണോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നവൻ ആരാണോ, ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, ആർക്കാണോ പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നും ഇല്ലാത്തത്, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായിട്ടുള്ള ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗുണാതീതൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്? പ്രകാശത്തിന്റെയും ആസക്തിയുടെയും വ്യാമോഹത്തിന്റെയും സാന്നിധ്യത്തിൽ അത് വെറുപ്പുണ്ടാക്കുന്നില്ല, അതില്ലെങ്കിൽ അത് വേണമെന്ന ആഗ്രഹവും ഇല്ല.
ഉണ്ടെങ്കിലും വിരോധമില്ല, ഇല്ലെങ്കിലും വിരോധമില്ല. പിന്നെ പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുന്നു? അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന പലതരത്തിലുള്ള പ്രതികരണങ്ങൾ, അതിൽ പ്രക്ഷുബ്ധനാവാതിരിക്കുന്നത് ആരാണോ? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതകളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനും അവയ്ക്ക് അതീതനുമായിട്ടിരിക്കുന്നത്, ഒന്നിനോടും എന്തില്ല, ഒരു ഭാവമില്ലാതെ ഇരിക്കുക. കാരണം എല്ലാത്തിനും കാരണം പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുന്നത് ആർക്കാണോ? സുഖായാലും ദുഃഖായാലും അതിനൊരേപോലെ കാണാൻ സാധിക്കുന്നത് ആർക്കാണോ? പിന്നെന്താണ് മനസ്സിലാക്കി? ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ട, കല്ല്, പൊന്നു ഇത് മൂന്നും ഒരേപോലെ കാണുന്നത്? മണ്ണും കട്ടയായാലും പൊന്നായാലും ഒരേപോലെ കാണാൻ സാധിക്കുന്നത് ആർക്കാണോ? പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നും ഇല്ലാത്തത് ധീരനാണ്. പിന്നെന്താണ് സ്തുതിച്ചാലും നിന്ദിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിട്ടിരിക്കുക, ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേപോലെ ഒരു ഭേദവും ഇല്ല, വ്യത്യാസവും ഇല്ലാതെ. പിന്നെ നിരുദ്യമനായിട്ട് ഭഗവാന് വേണ്ടിയിട്ടല്ലാതെ സ്വന്തമായിട്ട് ഒന്നും ചിന്തിക്കുകയും പ്രവർത്തിക്കാത്ത ചെയ്യാത്ത അവസ്ഥ, ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗുണാതീതൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിയാണ് ഗുണാതീതൻ എന്ന് പറഞ്ഞ ആ വ്യക്തി. അങ്ങനെ ഇരിക്കും. അപ്പൊ ഏതും പ്രവർത്തികളും ഭഗവാന് വേണ്ടി ചെയ്യുക, അങ്ങനെയുള്ള വ്യക്തിയാണ് ഗുണാതീതൻ. മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവത്തെ സാഗുണാൻ സമതീതൈതാൻ പരമഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാണെങ്കിൽ ആ വേഗത്തിൽ തന്നെ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ബ്രഹ്മപദത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനത്തെ സിറ്റുവേഷൻ വന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഒന്നും ചിന്തിക്കാതെ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ടും ആ ബ്രഹ്മപദത്തിൽ ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. കൃഷ്ണാവബോധം ഉദിക്കുക അഥവാ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക എന്നാൽ കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം. തന്റെ സ്വഭാവം സച്ചിദാനന്ദാത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. സ്വർണ്ണ കലശങ്ങൾ സ്വർണ്ണഖനിയുടെ അംശങ്ങൾ എന്ന പൊതുപോലെ ജീവസത്തകൾ ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കുക അല്ലെങ്കിൽ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ് അർത്ഥമാക്കുന്നത്. തന്റെ ഭാവം സച്ചിദാനന്ദാത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ സ്വർണ്ണ കലശങ്ങള് സ്വർണ്ണഖനിയുടെ അംശങ്ങൾ എന്നതുപോലെ ജീവാത്മാക്കൾ എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ ജീവാത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കുക, ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക എന്ന് പറഞ്ഞാല് കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം. ഭഗവാൻ ജീവാത്മാക്കൾ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്. സ്വർണ്ണ ശകലങ്ങൾ, കലശങ്ങളല്ല, സ്വർണ്ണ ശകലങ്ങൾ എന്താണ്? സ്വർണ്ണഖനിയുടെ അംശങ്ങളാണ്. അതേപോലെ തന്നെ ജീവാത്മാക്കൾ എപ്പോഴും എന്താണ്? ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവയസ്യ ശാശ്വതസ്യ ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവയസ്യ ശാശ്വതസ്യ ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതമായും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെയാണ്. അപ്പൊ അമൃത ആരാണ്? ഭഗവാനാണ്. അക്ഷയമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും ആത്യന്തികമായിട്ടുള്ള സുഖത്തിന്റെ മൂലസ്ഥാനവും വ്യക്തിശൂന്യമായ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. 4 കുമാരന്മാർക്ക് ആദ്യം പരമസത്യത്തെ കുറിച്ച് ബ്രഹ്മം എന്ന സങ്കല്പമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അവർ ക്രമേണ ഭക്തിഭരിതമായ ഭഗവത് സേവനത്തിലേക്ക് ഉയർന്നു. വ്യക്തിശൂന്യ സങ്കല്പത്തിനപ്പുറം എത്താൻ സാധിക്കാത്തവർക്ക് വീഴ്ച പറ്റിയേക്കാം. അപ്പൊ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതായത് 4 കുമാരന്മാര്, സനക സനാതന സനന്ദ സനൽകുമാരന്മാര്, അവരാദ്യം ഭഗവാനെ വ്യക്തിരൂപത്തിലല്ല ആരാധിച്ചിരുന്നത്, ബ്രഹ്മത്തിലാണ്. അതായത് ആ പ്രകാശമായിട്ട്, ഭഗവാൻ ഒരു രൂപമില്ല എന്നുള്ള രീതിയിൽ പ്രകാശമായിട്ടാണ് ആര് ആരാധിച്ചിരുന്നത്? ഈ 4 കുമാരന്മാര് ഭഗവാനെ ആരാധിച്ചിരുന്നത്. അതിനുശേഷം പിന്നീടാണ് അവർ ഇതിലേക്ക് മാറിയത്, ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കാനായിട്ട് തുടങ്ങിയത്. ശുകദേവ ഗോസ്വാമിയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷമാണ് അവർ ആരായിട്ട് മാറിയത്? ഭഗവാന്റെ ആ രൂപത്തില് നിരാകാരത്തിലായിരുന്നു ആദ്യം, പിന്നെ അതിനുശേഷം ആകാരത്തില് ഭഗവാനെ ആരാധിക്കാനായിട്ട് തുടങ്ങിയത്. സേവകനും ഏതാണ്ട് രാജാവിനെ പോലെ സുഖം അനുഭവിക്കുന്നു. ഭക്തിയുടെ സേവനത്തോടൊപ്പം ശാശ്വതമായ ആനന്ദവും ശാശ്വതമായ ജീവിതവും ഉണ്ടാകുന്നു. ഭക്തിയുടെ സേവനത്തിൽ
ബ്രഹ്മസാക്ഷാത്കാരവും ശാശ്വതത്വവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് ഇവയെല്ലാം സിദ്ധമാകുന്നു. അപ്പോൾ സേവകനും എങ്ങനെയാണ്? രാജാവിനെ പോലെ തന്നെ സുഖവും അനുഭവിക്കുന്നതാണ് ആര്? സേവകനും. ഭക്തിയുടെ സേവനത്തോടൊപ്പം ശാശ്വതമായിട്ടുള്ള ആനന്ദവും ശാശ്വതമായ ജീവിതവും ഉണ്ടാകും. ഭക്തിയുടെ സേവനത്തിൽ ബ്രഹ്മസാക്ഷാത്കാരവും ശാശ്വതത്വവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. അപ്പോ ഭക്തിയുടെ സേവനത്തിൽ എന്താണ്? ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ട്, ശാശ്വതത്വം ഉണ്ട്, അക്ഷയത്വം ഉണ്ട്. പക്ഷെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു ഭക്തനാണെങ്കിലോ ഇതെല്ലാം തന്നെ കിട്ടും. ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ ആ സാക്ഷാത്കാരവും കിട്ടുന്നുണ്ട്, ശാശ്വതത്വം കിട്ടുന്നുണ്ട്, അക്ഷയത്വം ആർക്ക് കിട്ടും? ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു ഭക്തന് തന്നെ കിട്ടുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ പ്രണാമ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കല്ലേ നമുക്ക്? ഇന്ന് കുറച്ച് വേഗമായില്ലേ മാതാജി നിർത്തിയത്? ഇന്ന് കുറച്ച് വേഗമായില്ലേ നിർത്തിയത്? കഴിഞ്ഞ അധ്യായം കഴിഞ്ഞു. പുതിയ ചാപ്റ്റർ അടുത്ത ദിവസം എടുക്കാല്ലേ? അത് 20 ശ്ലോകമേ ഉള്ളൂ. അപ്പൊ പിന്നെ നാളേക്ക് എടുക്കണായിരിക്കും. ഇന്നെന്തായാലും 20 എടുക്കാൻ പറ്റും. അതെ നാളെ തുടങ്ങും. മനസ്സിലാവായിക്കുണ്ടോ? സ്പീഡ് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഭയങ്കര ഇത് മനസ്സിലാവായിട്ടുണ്ടായിരുന്നു? എന്തെങ്കിലും ഇതില് ഞാൻ പറഞ്ഞതില് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? മനസ്സിലാവായിട്ടുണ്ടായിരുന്നോ? ഭയങ്കര സ്പീഡ് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ? ഇല്ല മാതാജി, ഇല്ല. ഒരിക്കൽ പഠിച്ചതാണ് മാതാജി. നമ്മള് ഇതിലൊക്കെ ഒരിക്കൽ കേൾക്കണമല്ലോ, അതുകൊണ്ട് ഒരു പഴയ ഓർമ്മകള് വരുന്നുണ്ട്. ലെവൽ 1 നമ്മള് പഠിച്ചല്ലോ ചെറുതൊക്കെ. ഓർമ്മയുണ്ട് അതൊക്കെ. പിന്നെ ഇത് എളുപ്പമുണ്ട്. ഈ അധ്യായം കുറച്ച് എളുപ്പമാണല്ലോ അല്ലെ? 14ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻസ് എന്താണ്? ഗ്രൂപ്പ് തപ്പി കണ്ടുപിടിക്കാനാണ് പാട്. ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ത്രിഗുണങ്ങളെ കുറിച്ച് അല്ലെ? ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? പ്രകൃതിയിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? സത്വരജോ തമോ ഗുണങ്ങളല്ല അടങ്ങിയിരിക്കുന്നത്. സത്വരജോ തമോ ഗുണങ്ങളല്ലേ? സംയോഗം ഉണ്ടാകുന്നതുവരെ അത് ഈ ഗുണങ്ങളാണ്. പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്നത് 3 ഗുണങ്ങൾ. 3 ഗുണങ്ങൾ കേട്ടോ. പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്നത് 3 ഗുണങ്ങൾ തന്നെ, വേറെ ഒന്നുമില്ല. സദ്ഗുണത്തിലെ ബന്ധനം എപ്രകാരമാണ്? ജ്ഞാനം കൊണ്ടും ജ്ഞാനം വേറൊരു വേണ്ടതാ പറഞ്ഞത് അറിവും സുഖം കൊണ്ട്, ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും ബന്ധിച്ചിരിക്കുന്നത്. അളവറ്റ തൃഷ്ണയിൽ നിന്നുണ്ടാകുന്ന ഗുണം ഏതാണ്? ബന്ധിക്കുന്നത് എങ്ങനെയാണ്? ആലസ്യം, പ്രമാദം, ഇതൊക്കെ അല്ലെ? ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച അവസ്ഥ ഏതാണ്? വിശുദ്ധ സത്വം അല്ലെങ്കിൽ വസുദേവാവസ്ഥ. അമലാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? രജോ ഗുണവും തമോ ഗുണവും അല്ലാത്ത അവസ്ഥ. അതായത് രജോ തമോ ഗുണങ്ങൾ ഇല്ലാത്ത അവസ്ഥ, തീണ്ടാത്ത അവസ്ഥ എന്നാണ് പറയുന്നത്. അമലപുരാണം എന്നാണ് നമ്മളെ ഭാഗവതം പറയുന്നത്. അത് അമലപുരാണാണെന്ന് പറയുന്നത്. അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന 3 ചോദ്യങ്ങൾ ഏതൊക്കെയാണ് ഇതില്?
ഒന്ന് ഏതൊക്കെയാ പറഞ്ഞത്? അർജുനൻ ചോദിക്കുന്നത് ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾക്ക് എങ്ങനെയാണ് ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചത്? ഭഗവാന്റെ ഉത്തരം എങ്ങനെയാണ് ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ എങ്ങനെ സാധിച്ചു, അയാളുടെ പെരുമാറ്റം എന്താണ് ചോദിച്ചല്ലേ. ഒന്നാമത്തത് എങ്ങനെയാണ് പറഞ്ഞത്? അത് ഫസ്റ്റ് ഉത്തരം ലക്ഷണങ്ങൾ പ്രകാശത്തിന്റെയും ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആത്മവർഷം അപ്രിയമായോ യാതൊന്നുമില്ലയോ, പീഡനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രു മിത്രഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ. അപ്പൊ 25-ാമത്തിലാണ് അതിന്റെ ആൻസർ ഇരിക്കുന്നത്. 25-ാമത്തെ ശ്ലോകത്തില് ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ മൺകട്ടയും കല്ലും പൊന്നും ആർക്ക് പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ ഒന്നും ഇല്ലാത്തത്, അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഇത് അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ. ആ വ്യക്തിയുടെ ഒന്നാമത്തെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്ന് ചോദിച്ചാൽ, ആ വ്യക്തി ധീരനായിരിക്കും, നിന്ദകളും സ്തുതികളും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും, ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേ ഭാവത്തിലായിരിക്കും, നിരുദ്യമനായിരിക്കും. ആ വ്യക്തി എങ്ങനെയായിരിക്കും? നിരുദ്ധനായിരിക്കും. കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യില്ല, ചെയ്യുന്നത് മുഴുവൻ ഏതാണ്? ഭഗവാന്റെ കാര്യത്തിനായിരിക്കും. അതാണ് ആ വ്യക്തിയുടെ ആ വ്യക്തിയുടെ പെരുമാറ്റം അങ്ങനെയായിരിക്കും. രണ്ടാമത്തെ ഉത്തരം അതിൽ തന്നെ ഇരിക്കുന്നത്, ലാസ്റ്റത്തെ ഭാഗം. പിന്നെ വന്നിട്ട് മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? അതിനെ എങ്ങനെയാണ് മറികടക്കാൻ സാധിക്കുക എന്താണ്? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ കാര്യത്തിൽ ഏർപ്പെടുന്നവർക്ക് സാധിക്കും അതിനെ മറികടക്കാനായിട്ട് അതീന്ദ്രിയാവസ്ഥയിലെത്താം, അങ്ങനെ സത്വഗുണത്തിലെത്തിച്ചു. അപ്പൊ ഏത് സാഹചര്യത്തിലും നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ നമ്മൾ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ നമുക്കൂടെ പറഞ്ഞു തരുന്നത്.